നമസ്കാരം. കുവൈറ്റിലെ ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളും. അനധികൃതമായി ചൂഷണം നടത്തുന്ന വിദേശികൾക്കെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങി വിദ്യാഭ്യാസ മന്ത്രാലയം. രാജ്യത്തെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അനധികൃതമായി ട്യൂഷൻ നടത്തുന്നവരെ പിടികൂടിയാൽ നാടുകടത്തൽ അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മാഗസിനുകൾക്കെതിരായും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരായും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം ഇൻഫർമേഷൻ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ നൽകുന്നത് നിയമവിരുദ്ധമാണ്. സ്വകാര്യ ട്യൂഷൻ നടത്തുന്ന അധ്യാപകർക്കെതിരെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി അവരുടെ ജോലി വിവരങ്ങളും ട്യൂഷൻ കേന്ദ്രങ്ങളുടെ വിവരങ്ങളും സിവിൽ ID കാർഡിന്റെ പകർപ്പും വിദ്യാഭ്യാസ മന്ത്രാലയം ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറിയതായി അധികൃതർ അറിയിച്ചു. പ്രധാന ആശുപത്രികളുടെ വിപുലീകരണത്തിനും രാജ്യത്തെ വർദ്ധിച്ചു വരുന്ന മെഡിക്കൽ സേവനങ്ങളുടെ ആവശ്യകതയും കണക്കിലെടുത്ത് വരും നാളുകളിൽ വിദേശികൾ കൂടുതലായി നിയമിക്കേണ്ടി വരുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അദാവി പറഞ്ഞു. രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ നിലവിൽ ജോലി ചെയ്യുന്ന 38,549 വിദേശികളാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താൻ സാധിക്കാത്തതിനാണ് വിദേശി നിയമനത്തിന് അനുമതി നൽകിയെന്നും മന്ത്രി വ്യക്തമാക്കി. ഘട്ടം ഘട്ടമായി സ്വദേശികളെ പരിശീലിപ്പിച്ച് വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണെന്നും മന്ത്രാലയത്തിൽ സ്വദേശി വൽക്കരണം നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മെഡിക്കൽ ടെക്നിക്കൽ സപ്പോർട്ടീവ് ഹെൽത്ത് സ്പെഷ്യാലിറ്റി വിഭാഗത്തിലാണ് വിദേശികൾ കൂടുതലായും ജോലി ചെയ്യുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. അതേസമയം മാൻ പവർ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം ആരോഗ്യ മന്ത്രാലയത്തിലെ മൊത്തം ജീവനക്കാരിൽ പകുതിയിലേറെയും വിദേശികളാണ്. ഇതിൽ ഭൂരിഭാഗവും മലയാളികളുമാണ്. നേരത്തെ സമ്പൂർണ്ണ സ്വദേശി വൽക്കരണം ലക്ഷ്യമിട്ട് സിവിൽ സർവീസ് കമ്മീഷൻ വിദേശി നിയമനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും യോഗ്യരായ വേണ്ടത്ര സ്വദേശികളെ ലഭ്യമാകാത്തതിനാൽ തീരുമാനം മരവിപ്പിച്ചിരുന്നു. എന്നാൽ ഈ വർഷം കൂടുതൽ വിദേശ ഡോക്ടർമാരെയും നഴ്സുമാരെയും രാജ്യത്ത് എത്തിക്കണമെന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനായി പ്രത്യേക റിക്രൂട്ട്മെന്റ് നടത്തും. രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഫീസ് വരുമാനത്തിൽ 31% കുറവുണ്ടായതായി ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 1.27 മില്യൺ ദിനാറാണ് ഡ്രൈവിംഗ് ലൈസൻസ് ഫീസ് ലഭിച്ചത്. എന്നാൽ 2020-2021 വർഷത്തിൽ 1.83 ദശലക്ഷം ദിനാറാണ് പിരിച്ചെടുത്തതെന്ന് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. 2021-2022 സാമ്പത്തിക വർഷത്തിൽ 2.5 ദശലക്ഷം ദിനാർ വരുമാനം ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും ഉദ്ദേശിച്ച വരുമാനത്തിന്റെ 50.9% മാത്രമാണ് നേടാനായെന്ന് അധികൃതർ വ്യക്തമാക്കി. ട്രാഫിക് നിരീക്ഷണ സംവിധാനം വികസിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ട്രാഫിക് നിരീക്ഷിക്കാൻ 6th generation ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. റോഡ് നെറ്റ്വർക്കും ഉപഭോക്താക്കൾക്ക് സുരക്ഷയുടെ നിലവാരം ഉയർത്തുകയും സുരക്ഷിതമായ ഡ്രൈവിംഗ് ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. ഇത്തരത്തിലുള്ള ക്യാമറയ്ക്ക് നിരവധി ഗുണങ്ങളുണ്ടെന്ന് GTED കൂട്ടിച്ചേർത്തു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനധികൃതമായി ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്നതിനെ സ്വയമേ നിയന്ത്രിക്കുക എന്നതാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കുന്നവർ, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ എന്നിവരെയും ക്യാമറകൾ തിരിച്ചറിയുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. കുവൈറ്റിൽ അനധികൃതമായി നിർമ്മിച്ച ടെന്റുകൾ നീക്കം ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെ ഈ വർഷത്തെ സ്പ്രിംഗ് സീസൺ പദ്ധതി പ്രകാരം മുനിസിപ്പാലിറ്റി കണ്ടെത്തിയ സൈറ്റുകൾക്ക് പുറത്ത് സ്ഥാപിച്ച ടെന്റുകൾക്കെതിരെയാണ് നടപടിയെടുത്തത്. ഇത്തരത്തിൽ 741 ക്യാമറകളാണ് നീക്കം ചെയ്തത്. കുവൈറ്റിൽ വില കൂട്ടി സാധനങ്ങൾ വിൽപ്പന നടത്തിയ 16 വാണിജ്യ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് അധികൃതർ. ഫാഹിൽ, എഗൈല, അബു അൽ ഹസാനിയ, മങ്കഫ്, ഖുറൈൻ എന്നിവിടങ്ങളിലെ വാണിജ്യ സ്ഥാപനങ്ങൾ നടത്തിയ പരിശോധനയിലാണ് കൃത്രിമ വിലയിട്ട് സാധനങ്ങൾ വിൽക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് ക്യാമ്പയിനിൽ 16 വാണിജ്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. വാണിജ്യ ഉൽപ്പന്നങ്ങളുടെ വില നിരീക്ഷിക്കുന്നതിനും മന്ത്രാലയത്തിന്റെ തീരുമാനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് വാണിജ്യ മന്ത്രാലയം പരിശോധന നടത്തിയത്. കുവൈറ്റിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തിയ പ്രവാസി പിടിയിൽ. ഈജിപ്ഷ്യൻ പൗരനെയാണ് ജലീബ് അൽ ഷുവൈക്ക് ഏരിയയിൽ നിന്ന് കുവൈറ്റ് ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് 4 കിലോഗ്രാം ഷാബുവും 150 മയക്കുമരുന്ന് ഗുളികളും കണ്ടെടുത്തു. പ്രതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അധികൃതർക്ക് കൈമാറി. കുവൈറ്റിൽ പ്രവാസി മെഡിക്കൽ പ്രൊഫഷണൽക്കും അധ്യാപകർക്കും വേണ്ടി ഫാമിലി വിസ അപേക്ഷകൾ ഉടൻ സ്വീകരിക്കുമെന്ന റിപ്പോർട്ട് പാർലമെന്റ് അംഗം MP മുഹമ്മദ് ഹൈഫ് അൽ മുത്തേരിയാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രധാനമന്ത്രി അഹമ്മദ് നവാഫ് അൽ ജാബർ അൽ സബയുമായി പാർലമെന്റ് അംഗം നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഒരു പ്രാദേശിക പത്രമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. ഇന്നത്തെ സ്വർണ്ണ നിരക്ക്: 1 ഗ്രാം 24 കാരറ്റ് 18 KD 400 പിൽസും 1 ഗ്രാം 22 കാരറ്റ് 17 KD 850 പിൽസും.
ഇന്നത്തെ വിനിമയ നിരക്ക് ഒരു ദിനാറിന് 269.47 രൂപ. ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.